കൊച്ചി മരടിയിൽ കുട്ടികൾക്ക് നൽകുന്ന പോഷക ഉൽപ്പന്നങ്ങളിൽ കൃത്രിമം കാണിക്കുന്ന നിർമ്മാണ യൂണിറ്റ് തമിഴ്നാട് സ്വദേശിയുടേതാണ്. ഇവിടെ 2017 കാലാവധി തീർന്ന ഉൽപ്പന്നങ്ങൾക്ക് 2018 സ്റ്റിക്കർ പതിപ്പിക്കുകയാണ് രീതി. മരട് നഗരസഭാ കൌൺസിലർമാർ സ്ഥാപനം പരിശോധിക്കാനെത്തിയതോടെ തെറ്റുപറ്റിയെന്ന് സംബന്ധിച്ച കടയുടമ ചോദിക്കുന്ന പണം കൈക്കൂലി നൽകാമെന്ന് വാഗ്ദാനം നൽകി. ആദ്യം 20,000 രൂപ ഓഫർ ചെയ്തു, സാർ ഇത് ഉപദ്രവിക്കരുത്. അത് കഴിഞ്ഞ് 50,000 ഓഫർ ചെയ്തു. അതിനുശേഷം നിങ്ങൾ പറയുന്ന കാശ് ഞങ്ങൾ തരാം, ഞങ്ങൾ ഉപദ്രവിക്കരുത്, ഞങ്ങൾക്കൊരു തെറ്റുപറ്റി, ഞങ്ങൾ ചെയ്യുന്ന ഒരു വർക്ക് ഇത് തന്നെയാണ്, കമ്പനി തരുന്ന സാധനം ഇവിടെ വെച്ചുകൊണ്ട് പാക്ക് ചെയ്ത് കൊടുക്കുന്ന ഒരു പദ്ധതിയാണ് ഞങ്ങൾ ചെയ്യുന്നത്, അതുകൊണ്ട് ഞങ്ങൾക്ക് തെറ്റുപറ്റി, ഞങ്ങളോട് സഹകരിക്കണം എന്നുകൊണ്ട് അവർ നമ്മുടെ പുറകെ വരികയുണ്ടായി. അതേസമയം ഇത്രയും ഗുരുതരമായ തട്ടിപ്പ് നടക്കുന്നിടത്തു നിന്ന് സാമ്പിളുകൾ ശേഖരിക്കാൻ ഇതുവരെയും ഭക്ഷ്യസുരക്ഷാ വകുപ്പ് നടപടി സ്വീകരിച്ചിട്ടില്ല. അവധി ദിവസമായതിനാൽ ഉദ്യോഗസ്ഥർ ഇല്ല എന്ന വാദമാണ് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ഉന്നയിക്കുന്നത്. അടിയന്തര സാഹചര്യം കണക്കിലെടുത്ത് നടപടിയെടുക്കാൻ തയ്യാറാകാത്തതിനെതിരെ പ്രതിഷേധം ശക്തമായിരിക്കുകയാണ്. മാതൃഭൂമി ന്യൂസ്, കൊച്ചി.